ഗുഡ് മോർണിംഗ് എല്ലാവരും എന്ത് പറയണു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. എഴുന്നേറ്റ് ഇരിക്കുകയെന്നല്ല കേട്ടോ, ഞാൻ രാവിലെ എഴുന്നേറ്റു പോയിട്ട് മുഖം കഴുകി ബ്രഷ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ഒരു ഫുൾ ഡേ വീഡിയോ ഒന്നുമല്ല, അതായത് വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേ, അതായത് ഞാൻ എൻ്റെ ഒരു ദിവസം എന്തൊക്കെയാണ് തിന്നുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ രാവിലത്തെ വെള്ളം കുടിയോടെ തന്നെ നമുക്ക് തുടങ്ങാം. ഞാൻ രാവിലെ വെള്ളം കുടിച്ചാണ് വീഡിയോ സ്റ്റാർട്ട് അല്ല എന്താണ് അതിന് പറയണത് ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രാവിലെ വെള്ളം കുടിക്കാം. ഞാനിങ്ങനെ വന്ന് ബെഡിലിരിക്കുകയാണ്. അപ്പോൾ രാത്രി നമ്മൾ വെള്ളം എടുത്തൊക്കെ കുടിക്കേണ്ട വെള്ളം വെള്ളക്കുപ്പിയുണ്ട്, അതിൽ നിന്ന് അത്യാവശ്യം ഒരു രണ്ട് ഗ്ലാസ്സെങ്കിലും വെള്ളം ഞാൻ കുടിക്കും. ഇത് ഞാൻ തുളസി ഇട്ടിട്ടാണ് ഇപ്പോൾ തിളപ്പിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ തുളസിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തുളസി ഇട്ട് തിളപ്പിച്ചോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന ഒരു ഡ്രൈ തുളസിയുടെ പൗഡർ ഉണ്ട്, ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾ വെള്ളം തിളപ്പിക്കുമ്പോൾ കുറച്ചിടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ കൊറോണയൊക്കെ അല്ലേ കുറച്ചൊരു ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓർഗാനിക് ഇന്ത്യയുടെയാണത്. ഞാൻ വളരെ നാളുകളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, അമ്മയും യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു, ഇനി നമുക്കൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ഹാഫ് ആൻ അവർ കഴിഞ്ഞു. ഇനി ഞാൻ കഴിക്കുന്നത് ഇതാണ് എള്ളിൻ്റെ പൊടി. ഞാൻ നിങ്ങളെ കുറേ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എള്ളു പൊടി കഴിക്കുന്ന കാര്യം. അപ്പോൾ ഇതാണ് ഒരു ഒരു ടീസ്പൂൺ എള്ളു പൊടിയാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോണത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതും ഒക്കെ ഞാൻ താഴെ പക്ഷേ താഴെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാം. ദേ ഇവിടെ വരണ ഐ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അങ്ങനെ എള്ളൊക്കെ പൊടിച്ചത് കഴിച്ചു, ഇപ്പോൾ പല്ലേ ഫുൾ അതായിരിക്കും. അപ്പോൾ ഇനി ഒരു ഹാഫ് ആൻ അവർ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ഓക്കെ, അരമണിക്കൂർ കഴിഞ്ഞു ചായ കുടിക്കുകയാണ്. എന്തോ പാൽച്ചായ കാണാൻ പറ്റണല്ലേ, പാൽച്ചായ. അപ്പോൾ അതിനോടൊപ്പം കുറച്ച് നേരം മൊബൈൽ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ സമയം കൊണ്ട് ഞാൻ ഈ അരമണിക്കൂർ കൊണ്ട് ഞാൻ ഉപ്പുമാവ് ആക്കി കടല വേവിക്കാനും വെച്ചു. ഓ വ്ളോഗല്ലല്ലോ അല്ലെ, വാട്ട് ഐ ഈറ്റ് ഇൻ മൈ ഡേ ആണ്. വ്ളോഗ് ഒരു ദിവസം പെട്ടെന്ന് ചെയ്യാട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ. ഹായ് ഹായ്, ഞാൻ വർക്കൗട്ട് ഫിനിഷ് ചെയ്തു. ഇറ്റ് വാസ് കില്ലിംഗ് വൺ. അടിപൊളി വർക്കൗട്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഹാപ്പി. എനിക്ക് കാണാൻ പറ്റും കുളിച്ച് ഞാൻ. ഇനി ഞാനൊരു കുറച്ച് നാളായിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങളെൻ്റെ നേരത്തെ വിശേഷം എന്തായാലും ഇതൊക്കെ തുടച്ചിട്ട് പറയാം. ഓ അപ്പോൾ അടിപൊളി വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. 2 മിനിറ്റ് ആയി കേട്ടോ, ഞാനൊന്ന് വേർപ്പൊക്കെ ആറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്തായാലും ഒരു ഫുൾ ഗ്ലാസ് ഓഫ് വെള്ളം കുടിക്കാറുണ്ട്, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ബോഡിയിൽ നിന്ന് വെള്ളം പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. നന്നായിട്ട് പെട്ടെന്ന് ബോഡി ഇങ്ങനെ ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും നമ്മൾ വെള്ളവും, പിന്നെ അതിനോടൊപ്പം എന്തെങ്കിലും നമ്മളിപ്പോൾ എക്സ്ട്രാ ബോഡിയിലേക്ക് നമുക്ക് കൊടുക്കണം ആ സമയത്ത് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു 3 മന്ത്സായിട്ട് ഞാൻ എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തി ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ വ്ളോഗ് കണ്ടപ്പോൾ നിങ്ങൾ കുറേ പേര് ഇത് മേശപ്പുറത്തിരിക്കണപ്പോൾ അതൊരു 3 മന്ത്സ് മുമ്പാണ് കേട്ടോ എന്നോട് ചോദിച്ചത്, ചേച്ചി ഈ പ്രോഡക്റ്റ് എന്താ, അത് അവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റ് എന്താ, ചേച്ചി എന്താ ഞങ്ങളോട് പറയാതിരുന്നതെന്നുള്ളത്. അത് വേറൊന്നും കണ്ടല്ല, ഞാനൊരു 3 മന്ത്സ് എന്തായാലും നമ്മൾ എന്ത് പ്രോഡക്റ്റ് കഴിച്ചാലും 3 മന്ത്സ് വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ 3 മന്ത്സ് കൊണ്ട് വരുന്ന ചേഞ്ചസ് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവൻ്റെ ഇതൊരു സ്പോൺസർഡ് വീഡിയോ ആണെങ്കിൽ കൂടിയും ആ ഒരു 3 മന്ത്സ് ഞാൻ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് റിയൽ ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, ഇത് ഒസിവയുടെ പ്ലാന്റ് ബേസ്ഡ് കൊളാജൻ ബിൽഡറാണ്. ഈ ഒരു പ്രോഡക്റ്റിന് മെയിൻ എനിക്ക് അട്രാക്ട് ചെയ്യാൻ അട്രാക്ട് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊളാജൻ
അതായത് കൊളാജൻ നിങ്ങൾക്ക് അറിയാം ശരിക്കും നമ്മുടെ സ്കിന്നിനെ ഭയങ്കര യങ്ങും റിങ്കിൾ ഫ്രീ ആയിട്ട് വെക്കുന്നത് ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് കൊളാജൻ ആണ് നമ്മൾ ഏജ് ആവുന്തോറും ഭയങ്കരമായിട്ട് ഡിപ്ലീറ്റ് ചെയ്യും കൊളാജൻ അല്ലെ അപ്പൊ ശരിക്കും നമ്മൾ എക്സ്ട്രാ പുറത്തു നിന്ന് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ചിലപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ കൊളാജൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ് ശരിക്കും കുറെ പേര് എന്റെ അടുത്ത് നല്ലൊരു കൊളാജൻ പൗഡർ റെക്കമെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞത് അതും കൂടി കൊണ്ടാണ് ഞാനിപ്പോ ഇത് ട്രൈ ചെയ്തത് അപ്പൊ ഇത് മെയിൻലി ഒരു റൺ അട്രാക്ട് ചെയ്ത രണ്ട് കാര്യം ഇത് പ്ലാന്റ് ബേസ്ഡ് ആണ് ഒരിക്കലും ആനിമൽ ബേസ്ഡ് അല്ല രണ്ടാമത്തേത് അസറോള ചെറിയ ഉണ്ട് അത് മാത്രമല്ല സീ വക്കത്തോണ്ടുണ്ട് ഞാനിങ്ങനെ നോക്കുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു പ്ലാന്റ് ബേസ്ഡില് കൊളാജൻ തരുന്ന രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും ഇതിൽ അടങ്ങിയിട്ടുണ്ട് പിന്നെ ഇതിൽ അത് കൂടാതെ അടങ്ങിയിട്ടുള്ളത് അക്കായ്ബറി ഉണ്ട് പിന്നെ എന്താണ് ബാംബു ഷൂട്ട് ഉണ്ട് റോസ് പെറ്റൽ ഉണ്ട് സെസ്ബാനിയ അഗറ്റി ഈ സെസ്ബാനിയ അഗറ്റി എന്ന് പറയുന്ന സാധനം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ റിങ്കിൾസിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ അവർ അടങ്ങിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അതുകൊണ്ട് ഞാൻ 3 മന്ത്സ് ആയിട്ട് ഞാൻ ഇത് ട്രൈ ചെയ്തു ഇത് ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ ലാസ്റ്റ് ഒന്നോ രണ്ടോ ഇത് ഉണ്ടാവുള്ളൂ ഞാൻ ആദ്യം ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയത് ബട്ട് ഇപ്പൊ ഞാനൊരു 2 സ്പൂൺ ഫുൾ ഒരു 200 ml വാട്ടറിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനത് ഈ ഒരു 1/2 hour ഇരുന്ന് കുടിക്കും അപ്പൊ ശരിക്കും അത് ബോഡിയിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്യും കേട്ടോ അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊരു എന്താ പറയുക കുറച്ച് കൊളാജൻ നിങ്ങളുടെ നമ്മുടെ സ്ത്രീകളിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതാണ് അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യമാണിത് കണ്ടോ ഈ പ്ലാന്റ് ബേസ്ഡ് കൊളാജൻ ബിൽഡർ ഇതിന്റെ ലിങ്കും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ ഐ വുഡ് സേ നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ് ബേസ്ഡ് കൊളാജൻ ബിൽഡർ നമുക്ക് ശരിക്കും 3 മന്ത്സ് നമുക്കത് സ്കിന്നിലും പിന്നെ നമ്മളുടെ ആ ഒരു ഡെയിലി ഉള്ള ഒരു ആക്ടീവ്നെസ് അതിലൊക്കെ നമുക്ക് ഡെഫിനറ്റ്ലി ആ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും ഇനി നമുക്ക് ഇതിപ്പോ എങ്ങനെ കുടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് മാത്രം വെള്ളം എടുക്കുക എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ ഇടുക മിക്സ് ചെയ്ത് കുടിക്കുക അപ്പൊ എന്തായാലും ഞാൻ എടുക്കട്ടെ ഇതുമാതിരിത്തിയാണ് ഉണ്ടോ ഇതിലേക്ക് ജസ്റ്റ് ഇടണ്ടോ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇപ്പോ 2 വരുന്നേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ അല്ലെങ്കിൽ എനിക്ക് കുടിക്കാൻ ഉണ്ടാവത്തില്ല ഈ റോസ് പെറ്റലിന്റെ ആണോ ഈ കളറ് പിന്നെ ഇതിന് ചെറിയൊരു പുളിപ്പും ചെറിയൊരു ഉപ്പും ഒക്കെ ടേസ്റ്റാണ് ആദ്യം നമുക്ക് കുറച്ചൊരു ഇത് തോന്നും അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കുറച്ചായിട്ട് കുടിച്ചിട്ടാണ് ഞാനിത് എന്താ ഈ 2 സ്പൂണിലേക്ക് വന്നത് ഓൾമോസ്റ്റ് ഒരു 1-2 weeks കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുള്ളായിട്ടുള്ള 2 സ്പൂൺ ഇട്ട് കുടിക്കാൻ തുടങ്ങിയത് ചെറിയൊരു പുളിപ്പ് ചെറിയൊരു കയ്പ്പ് ചെറിയൊരു ഉപ്പൊക്കെ ഉണ്ട് പക്ഷെ ഇറ്റ്സ് ഗുഡ് നല്ലതാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇത് അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ഡ്രിങ്ക് അപ്പോൾ ഞാനിത് ഇന്ന് പതിയെ കുടിക്കട്ടെ 1/2 hour ശേഷമാണ് ഞാനിനി ഫുഡ് കഴിക്കുക അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് നേരം നിന്ന് മൊബൈലൊക്കെ നോക്കി റെസ്റ്റ് എടുക്കാൻ പോവാണ് ഇതും കൂടി കുടിച്ചിട്ട് ഹലോ ഞാനിങ്ങനെ മെയിലൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഉച്ചക്കലത്തേക്കുള്ള കടുപ്പത്താക്കിയിട്ടുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് കാണണ്ടേ ഉപ്പുമാവും വെള്ളക്കടലയാണ് വെള്ളക്കടലയിൽ ചാറ് കുറച്ചെടുത്തിട്ടുള്ളൂ കാരണം എന്താണ് തേങ്ങ അരച്ചതായതുകൊണ്ട് കേട്ടോ അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി ഞാനിത് ബ്രേക്ക് ചെയ്യട്ടെ അപ്പോൾ 11:30 സമയം ഇപ്പോൾ ഒരു കോഫി ഷോട്ട് അടിക്കുകയാണ് ആഹാ നല്ല കയ്പുണ്ട് ആക്ച്വലി പറഞ്ഞാൽ നല്ലതാണ് നമുക്ക് പെട്ടെന്നൊരു ബൂസ്റ്റപ്പ് കിട്ടും പിന്നെ മാത്രമല്ല ഫാറ്റ് ബേണിങ്ങിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇത്രയാണ് ഞാനൊരു ദിവസം കഴിക്കുന്ന കോഫി ഇത്രയേ ഉള്ളൂ കേട്ടോ ഇത് മേ ബി നമ്മുടെ സാധാരണ ഗ്ലാസ്സിലൊരു 1/2 glass ഉണ്ടാവുള്ളൂ അപ്പോൾ ഇതാണ് ചിലപ്പോൾ വിശന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ ചിലപ്പോൾ 2-3 ഈന്തപ്പഴം മാക്സിമം 3 എണ്ണം കഴിക്കാറുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എനിക്കിപ്പോൾ അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ കഴിക്കുന്നതുകൊണ്ട് അത്യാവശ്യം അങ്ങനെ വിശക്കാറില്ല അപ്പോൾ ഇതാണ് 11:30 ഇനി നമുക്ക് ലഞ്ചിന് കാണാം ഹലോ ഇപ്പതേ 2 മണിയായി ഞാനിപ്പോൾ രണ്ട് മണിക്ക് ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ ഇച്ചിരി ലേറ്റായി ലഞ്ച് കഴിക്കാനായിട്ട് എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ ചെയ്യാനുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു ഇനി ലഞ്ച് കഴിഞ്ഞിട്ട് വേണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം ലഞ്ച് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ പിന്നെ മീൻ വറുക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കും അത് അമ്മ മീൻ വറുക്കാനിട്ടിട്ടുണ്ട് ഞാനിപ്പോൾ അതെന്തായാലും കഴിക്കുന്നില്ല അപ്പോൾ എൻ്റെ ലഞ്ച് എന്താണെന്ന് ഇപ്പോൾ കാണാം നല്ല അടിപൊളി സാമ്പാർ കുറച്ചുണ്ട് പിന്നെ ഒരു മീൻ കറിയുടെ ഒരു കഷ്ണം മീനുണ്ട് പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി പിന്നെ ദേഹത്രയും ചോറ്
ഇതാണ് എൻ്റെ ലഞ്ച് കണ്ടോ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഒരു അര മണിക്കൂർ കൊണ്ട് ഇതങ്ങോട്ട് തിന്ന് തീർക്കും അപ്പൊ അങ്ങനെ 4 മണിയായി ഞാനൊരു വീഡിയോ ഷൂട്ട് കഴിഞ്ഞു അതാണ് ലിപ്സ്റ്റിക് ഒക്കെ കേട്ടോ ഓക്കെ വീഡിയോന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു ചായ കുടിക്കാണ് ചായക്ക് ഞാൻ തരാം ഈ ഒരു കപ്പിലെ ചായയാണ് ഞാൻ കുടിക്കണത് പിന്നെ ഒരു മിനിറ്റ് ചായ മറിയും പിന്നെ ദേ ഒരു റോബസ്റ്റ പഴവുമാണ് കഴിക്കുന്നത് ചില ദിവസങ്ങളിൽ ഈ ഒരു ഇത് ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും കേട്ടോ അങ്ങനെയൊന്നുമില്ല അത് ഡിപ്പെൻസ് ചിലപ്പോൾ ഞാൻ രണ്ട് അരോറൂട്ടോ അല്ലെങ്കിൽ രണ്ട് റിസ്ക്കോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ബ്രെഡിൻ്റെ കഷ്ണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും ഇന്നിപ്പോൾ ഇത്രയേ കഴിക്കണുള്ളൂ കേട്ടോ അപ്പോൾ നമുക്ക് ഇനി ഇനി ഡിന്നറിന് കാണാം ഇതിനിടയ്ക്ക് കുറേ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ ഞാൻ അപ്പോൾ ഇനി ഡിന്നർ ഹായ് അപ്പോൾ അങ്ങനെ നമ്മുടെ ഡിന്നർ ടൈം എത്തിക്കഴിഞ്ഞ് ഡിന്നർ എന്ന് പറഞ്ഞാൽ 7 മണി ആകണേ ഉള്ളൂ വിളക്കത്തിച്ച് പ്രാർത്ഥിച്ച് നേരെ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ് വേറെ ഒന്നുമില്ല ഒരു 6 മുട്ടയുടെ വെള്ളയും ഒരു 2 എഗ് യോക്കുമാണ് ഞാൻ കഴിക്കുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല ജസ്റ്റ് ഉപ്പിട്ടു പിന്നെ എന്താണ് കുരുമുളക് പൊടി ഇട്ട് അത്രയേ ഉള്ളൂ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ അപ്പോൾ ഇന്നത്തോടെ അത് ഇതോടെ ഇങ്ങനെ വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേ അവസാനിക്കുകയാണ് ഇനി ഞാൻ എന്തായാലും ഒരു 10-10:30 കിടന്നുറങ്ങും അപ്പോൾ ആ സമയത്ത് വിശക്കാൻ വഴിയില്ല കാരണം എഗ് കഴിക്കുന്നുണ്ട് ചിലപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ ഒന്നും അല്ല കേട്ടോ ഞാൻ കഴിക്കുന്നത് അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഇന്നത്തെ ഒരു ദിവസത്തെ ഇത് ഈ ഡിന്നർ മെനുവൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും അപ്പോൾ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ഡേ ഇൻ മൈ ലൈഫ് ഒക്കെ ചെയ്യാം അപ്പോൾ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണ് എൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഡിന്നർ എന്നുള്ളത് അപ്പോൾ എന്നാൽ അപ്പോൾ എല്ലാവർക്കും ബൈ നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ഹെൽത്തി ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ് ബൈ